സിപിഎം നേതാക്കളുടെയും മന്ത്രിമാരുടെയും അധികാരികളുടെയും പിന്നാലെ തൻ്റെ പ്രവാസി ജീവിതത്തിൽ ഉരുക്കൂട്ടി സ്വരൂപിച്ച 15 വർഷത്തെ പ്രവാസി ജീവിതത്തിൽ വയറുമുറുക്കി കുടുംബം ആ രീതിയിൽ കഷ്ടപ്പെട്ട് സ്വരൂപിച്ച 15 കോടിയോളം രൂപ മുടക്കി വ്യവസായം തുടങ്ങാൻ കേരളത്തിലെത്തിയ പ്രവാസി വ്യവസായി സാജൻ പാറക്കലിന്റെ ആത്മഹത്യ, ആ ആത്മഹത്യയ്ക്ക് ഉത്തരവാദിയായവർ ആര്? ആ ചോദ്യം ഉയരുമ്പോൾ വളരെ കൃത്യമായിട്ട് അതിൻ്റെ ഉത്തരവാദികളെ കണ്ടെത്തുന്നു. ആ ഉത്തരവാദികളെ കണ്ടെത്തി അവരെ അറസ്റ്റ് ചെയ്യണം, നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. രണ്ടുപേരെയാണ് ഇതിൽ കൃത്യമായി ഇപ്പോൾ സമൂഹത്തിൽ രണ്ടുപേരുടെ ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നുള്ള IPC പ്രകാരമുള്ള കുറ്റം ചുമത്തുന്ന തരത്തിലേക്കുള്ള തെളിവുകൾ വളരെ കൃത്യമായി ഉണ്ട് എന്ന് നിയമവൃത്തങ്ങൾ വിലയിരുത്തുന്നു. അതിൽ ഒന്നാം പ്രതിസ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത് PK ശ്യാമള എന്ന ആന്തൂർ മുനിസിപ്പാലിറ്റി അധ്യക്ഷയാണ്. PK ശ്യാമളയ്ക്ക് വ്യക്തമായ പങ്കുണ്ട് ഈ സാജൻ പാറക്കലിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട്. സാജൻ പാറക്കൽ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോടൊപ്പം, അദ്ദേഹത്തിന് പരിചയമുള്ളവരോടെല്ലാം പറഞ്ഞു ഏതു തരത്തിലാണ് താൻ പീഡിപ്പിക്കപ്പെടുന്നത്, താൻ എന്ന പ്രവാസി വ്യവസായി പീഡിപ്പിക്കപ്പെടുന്നത്. എല്ലാ നിയമരീതികളും നടപ്പാക്കിക്കൊണ്ട് കേരളത്തിൽ ഒരു വ്യവസായ സംരംഭം തുടങ്ങുക, അത് തൻ്റെ മാത്രം സ്വപ്നമല്ല, അതുവഴി അവിടെ ജോലി ലഭിക്കാൻ വേണ്ടി മലയാളികൾക്ക് ജോലി നൽകുക എന്നൊരു സാമൂഹ്യ സേവനം കൂടി ഈ പ്രവാസി വ്യവസായി സാജൻ പാറക്കൽ ലക്ഷ്യമിട്ടിരുന്നു. അതിൻ്റെ ലക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായ സാജൻ പാറക്കൽ എന്ന പ്രവാസി വ്യവസായി കേരളത്തിൽ തൻ്റെ ബിസിനസ് സംരംഭം തുടങ്ങാനെത്തുന്നത്. ആദ്യഘട്ടം മുതൽ തന്നെ വ്യക്തി വൈരാഗ്യത്തോടുകൂടി ഈ നഗരസഭാ അധ്യക്ഷ PK ശ്യാമള പെരുമാറി എന്നുള്ള മൊഴി, സാക്ഷിമൊഴികൾ ഉണ്ട് PK ശ്യാമളയ്ക്കെതിരെ. ഈ PK ശ്യാമള എന്ന CPM ജില്ലാ ഘടകത്തിൽ അടക്കം പ്രവർത്തിക്കുന്ന വ്യക്തിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണം എന്നുള്ള ആവശ്യം ശക്തമാവുകയാണ്. എന്തുകൊണ്ട് അമാന്തിക്കുന്നു? ആത്മഹത്യ ചെയ്ത വ്യക്തി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട്, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോട്, അദ്ദേഹത്തിന് ആരോടൊക്കെ പരിചയമുണ്ടോ ആ പരിചയക്കാരോടൊക്കെ ഈ PK ശ്യാമളയുടെ അവിഹിത ഇടപെടലിന്റെ, തന്നെ മാനസികമായി തളർത്തുന്ന ഇടപാടുകൾ, വ്യക്തി താല്പര്യങ്ങൾക്ക് അത് അടിസ്ഥാനപ്പെടുത്തി തൻ്റെ ബിസിനസ് സംരംഭത്തിന് ഒരു രീതിയിലുള്ള പിന്തുണ നൽകാതിരുന്ന ഈ PK ശ്യാമളയുടെ നിലപാടുകൾ, മാത്രവുമല്ല അവർ പറയുന്നുണ്ട് ഞാൻ ഈ കസേരയിലിരിക്കുന്നിടത്തോളം കാലം തൻ്റെ ബിസിനസ് സംരംഭത്തിന് അത് അനുമതി ലഭിക്കാൻ പോകുന്നില്ല, ഇനി താൻ മന്ത്രിമാരെടുത്തു തന്നെ പോയിട്ട് വന്നാലും ഞാൻ ആ പേപ്പറിൽ ഒപ്പുവെക്കില്ല. ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് തന്നെ ഈ PK ശ്യാമളയുമായി മുന്നോട്ട് വരുന്നു. അപ്പോൾ ഒരു വ്യവസായി, അയാൾ കേരളത്തിൽ വ്യവസായം തുടങ്ങാൻ എത്തുന്നു, അവിടെ അയാളുടെ സ്വപ്നം മുഴുവൻ അയാൾ നിക്ഷേപിക്കുന്നു, കൂടെ മലയാളികളായ തൊഴിലില്ലാത്ത ഒരാളെങ്കിൽ ഒരാൾ, അത്തരത്തിലുള്ള ആൾക്കാർക്ക് ജോലി ലഭിക്കുക എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നു. പിന്നാലെ നടക്കുന്നു അധികാരികളുടെ, ആരാണ് ഈ PK ശ്യാമള? CPM വലിയ നിക്ഷേപകരെയൊക്കെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഊരു തെണ്ടുന്ന പിണറായി വിജയന്റെ വലം കൈയായ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വലം കൈയായ CPM കേന്ദ്ര കമ്മിറ്റി അംഗം MV ഗോവിന്ദന്റെ ഭാര്യ ഈ ആന്തൂർ നഗരസഭയുടെ അധ്യക്ഷ PK ശ്യാമള. ഈ അധികാരത്തിന്റെ ഹുങ്കിൽ ഒരു പ്രവാസിയുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ, അയാൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുമ്പോൾ, ആ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ എന്തുകൊണ്ട് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്ന ചോദ്യം ശക്തമാവുകയാണ്. ഒരു പ്രവാസി തൻ്റെ ജീവൻ അവസാനിപ്പിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെന്റ്, അദ്ദേഹം പറഞ്ഞതായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, അദ്ദേഹത്തിൻ്റെ വ്യവസായ സുഹൃത്തുക്കളൊക്കെ പറയുന്നുണ്ട് ഈ നഗരസഭ, ആന്തൂർ നഗരസഭ അധ്യക്ഷ PK ശ്യാമള പറഞ്ഞതാണ്, PK ശ്യാമളയുടെ വ്യക്തി വൈരാഗ്യമാണ്, PK ശ്യാമളയുടെ വ്യക്തി താല്പര്യങ്ങളാണ് ഈ പ്രവാസി വ്യവസായി സാജൻ പാറക്കലിൻ്റെ ആത്മഹത്യയ്ക്കു കാരണം. അതിൽ തെളിവുകൾ അനവധിയാണ്, ഒട്ടനവധിയാണ്. ഈ PK ശ്യാമള പറഞ്ഞ മൊഴി വരെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. താൻ എത്ര നടന്നാലും തൻ്റെ ഈ ബിസിനസ് സംരംഭത്തിന് ഞാൻ ഫൈനൽ അപ്രൂവൽ നൽകില്ല, ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം തൻ്റെ സ്വപ്നം നടക്കാൻ പോകുന്നില്ല, താൻ മന്ത്രിമാരെ കണ്ടോളൂ, ഇനി കണ്ണൂരിൻ്റെ സിംഹം PJ രാജനെ കണ്ടോളൂ, എനിക്കതൊന്നും വിഷയമില്ല, കാരണം ഞാൻ ആരുടെ ഭാര്യയാണ്, ഞാൻ ആന്തൂർ നഗരസഭയുടെ അധ്യക്ഷ എന്നുള്ളതിനപ്പുറത്തേക്ക് ഞാൻ ആരുടെ ഭാര്യയാണെന്ന് തനിക്കറിയാമോ എന്ന് ചോദിക്കുകയാണ് ഈ PK ശ്യാമള അവരുടെ വാക്കുകളിൽ, അവരുടെ ശരീരഭാഷയിൽ. കാരണം ഞാൻ കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ സുഹൃത്തിന്റെ ഭാര്യയാണ്,
ഞാൻ കേരളം ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രി പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എം വി ഗോവിന്ദന്റെ ഭാര്യയാണ്. ആരാണ് ഈ എം വി ഗോവിന്ദൻ? സി പി എമ്മിന്റെ നയരൂപീകരണത്തിന്റെ അവസാന വാക്കായ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ഈ എം വി ജയരാജൻ. ആ എന്നോടാണോ താൻ പി ജയരാജന്റെ പേര് പറയുന്നത്? ആ എന്നോടാണോ താൻ വ്യവസായ മന്ത്രിയുടെ പേര് പറയുന്നത്? ആ എന്നോടാണോ താൻ ജില്ലാ കമ്മിറ്റി, സി പി എം ജില്ലാ കമ്മിറ്റിയുടെ പേര് പറയുന്നത്? ഈ തരത്തിലാണ് ഈ നഗരസഭാ അധ്യക്ഷ തന്റെ അധികാര ഹുങ്ക് ഈ പാവം പ്രവാസി വ്യവസായിയോട് കാണിച്ചത്. അതിനെ തുടർന്ന് നിവർത്തിയില്ലാതെ മാനം നഷ്ടപ്പെട്ട് അദ്ദേഹം ജീവൻ ഒടുക്കുകയാണ് ഈ പ്രവാസി വ്യവസായി സാജൻ പാറയ്ക്കൽ. നാളുകൾ ഇത്രയും കഴിയുന്നു, എന്തുകൊണ്ട് ഇത്രയും തെളിവുകൾ പബ്ലിക് ഡൊമൈനിൽ വന്നിട്ട്, ഇത്രയും മൊഴികൾ പബ്ലിക് ഡൊമൈനിൽ വന്നിട്ട് ഈ പി കെ ശ്യാമളയ്ക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് കേസ് രജിസ്റ്റർ ചെയ്തില്ല ഇവിടുത്തെ പോലീസ്? അതോടൊപ്പം ഇവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തകർ എവിടെ? ഇവിടുത്തെ മനുഷ്യാവകാശ സംഘടനകൾ, മനുഷ്യാവകാശ കമ്മീഷൻ എവിടെ എന്നുള്ള ചോദ്യം ശക്തമാവുകയാണ്. തെരുവിലൊരു പട്ടിയെ കല്ലെറിഞ്ഞാൽ, തെരുവിൽ ഒരു പേപ്പട്ടിയെ കല്ലെറിഞ്ഞാൽ കേസെടുക്കുന്ന മനുഷ്യാവകാശ കമ്മീഷൻ, ഒരു പാവം വ്യവസായി തൻ്റെ ഇടം കാലിലെ മണ്ണ് ഊട്ടി ഉറപ്പിക്കാൻ കഴിയാതെ ജീവൻ നഷ്ടപ്പെടുത്തുമ്പോൾ ആ ജീവൻ നഷ്ടപ്പെടുത്തലിന് കാരണമാകുന്നത് സി പി എമ്മിന്റെ അധികാര ഹുങ്ക്. ആ സി പി എമ്മിന്റെ അധികാര ഹുങ്കിൽ നിന്നുകൊണ്ട് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എം വി ഗോവിന്ദന്റെ ഭാര്യ പി കെ ശ്യാമള അവരുടെ അധികാര ഗർവ് കാണിച്ച് ഒരു പാവം വ്യവസായി ആത്മഹത്യ ചെയ്യുമ്പോൾ അതിന്റെ തെളിവുകൾ, സാഹചര്യ തെളിവുകളും നേർത്തെളിവുകളുമായി വരുമ്പോൾ എന്തുകൊണ്ട് പി കെ ശ്യാമളയ്ക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ഇതുവരെ ചുമത്തിയില്ല? നടപടി ഉണ്ടെങ്കിൽ, തെറ്റുകാർക്കെതിരെ നടപടിയുണ്ട് എങ്കിൽ എടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മൊഴിവാക്ക്, കാലം തെറ്റി വന്ന മൊഴിവാക്ക്. എന്താണ് ഈ മുഖ്യമന്ത്രി ഇതുവരെ എടുക്കാത്തത്? എന്താണ് ഈ ആഭ്യന്തര വകുപ്പ് എടുക്കാത്തത്? എന്താണ് ഈ മനുഷ്യാവകാശ കമ്മീഷൻ എടുക്കാത്തത്? മൊഴികൾ ഇത്രയും വന്നു. കരഞ്ഞു നിലവിളിക്കുകയാണ് ഈ പ്രവാസി വ്യവസായി സാജൻ പാറയ്ക്കലിന്റെ ഭാര്യ പൊതുസമൂഹത്തിൽ, പബ്ലിക് ഡൊമൈനിൽ വന്നുകൊണ്ട്. അവരുടെ സ്റ്റേറ്റ്മെന്റ് വ്യക്തമായി വിരൽ ചൂണ്ടുന്നത് ഈ പി കെ ശ്യാമളയുടെ നിലപാട്. പി കെ ശ്യാമളയ്ക്കെതിരെ മാത്രം ആത്മഹത്യാ കുറ്റം മതിയോ? അവർ പറയുന്നു, ഞാൻ എം വി ഗോവിന്ദന്റെ ഭാര്യയാണ്, സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ ഭാര്യയാണ്. അങ്ങനെയാണെങ്കിൽ പി കെ ശ്യാമള ചെയ്ത കുറ്റകൃത്യം അറിയുന്നു എം വി ഗോവിന്ദൻ. ഈ രണ്ടു പേർക്കെതിരെയും ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തണം. കേന്ദ്ര കമ്മിറ്റി അംഗമാണെങ്കിൽ ആ കേന്ദ്ര കമ്മിറ്റി അംഗം എം വി ഗോവിന്ദൻ പിണറായി വിജയന്റെ വലം കൈയാണെങ്കിൽ, മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും വലം കൈയാണെങ്കിൽ ആ അധികാര ഹുങ്കിൽ 15 വർഷം പ്രവാസി ജീവിതത്തിൽ കഷ്ടപ്പെട്ട് മുണ്ടുമുറുക്കി ഉടുത്ത് സ്വരൂപിച്ച ഒറ്റ നാണയങ്ങൾ വരെ കൂട്ടിച്ചേർത്ത് കേരളത്തിൽ വ്യവസായ സംരംഭം തുടങ്ങാൻ വന്ന ഒരു പാവം വ്യവസായിയുടെ ജീവന് വില പറയുന്ന ഈ സി പി എമ്മിന്റെ അധികാര ഹുങ്ക്, പി കെ ശ്യാമളയുടെ അധികാര ഹുങ്ക്, എം വി ഗോവിന്ദന്റെ അധികാര ഹുങ്ക്, ഈ ഹുങ്കിനെതിരെ നടപടി വേണം എന്നുള്ള ആവശ്യം ശക്തമാകുന്നു. നിയമ നടപടികൾ, തെറ്റുകാരെ കണ്ടെത്തി ഉണ്ടെങ്കിൽ നടപടി എന്നല്ല മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയും പറയേണ്ടത്. തെറ്റുകാരാരാണ് എന്ന് ഈ പാറയ്ക്കൽ സാജന്റെ ബന്ധുക്കൾ കൂട്ടിച്ചേർക്കുന്നു, മൊഴി പറയുന്നു, സാക്ഷിമൊഴികളുണ്ട്. അപ്പോൾ കേസാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഈ പി കെ ശ്യാമളയ്ക്കെതിരെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി നേതൃതലത്തിൽ പ്രവർത്തിക്കുന്ന ആന്തൂർ നഗരസഭാ അധ്യക്ഷ പി കെ ശ്യാമളയ്ക്കെതിരെയും, അതോടൊപ്പം സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്യാമളയുടെ ഭർത്താവായ എം വി ഗോവിന്ദനെതിരെയും ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് കേസെടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന ആവശ്യവും ശക്തമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.